ഇത് മുഴുവൻ ഈ അഴിമതിക്കാരെ കൊണ്ട് നിറഞ്ഞിട്ടുള്ള ഒരു ഭരണമാണ്. അല്ലെങ്കിൽ ഈ ബോട്ടിംഗ് ലൈസൻസ് കൊടുക്കരുതെന്ന് പറഞ്ഞ ഒരാൾ തന്നെ അവിടെ ഉണ്ടല്ലോ, ഷംജാദോ എന്തോ ഒരാൾ മന്ത്രിയോട് പറഞ്ഞു. ഇതൊന്നും നടക്കില്ല. ഇതൊക്കെ കൈക്കൂലിയുടെ പുറത്ത് നിങ്ങൾക്ക് ലൈസൻസ് കിട്ടും, ബാർ ലൈസൻസ് കിട്ടും, നിങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് കിട്ടും, ഒക്കെ കിട്ടും. അങ്ങനെയാണ് ഇവിടെ. പക്ഷേ എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു ഭരണം മാത്രമല്ലല്ലോ അതിൻ്റെ അത് അല്ല, ഇതിൻ്റെ മെഷീനറി എങ്ങനെയാണ്? ഇത് ഒരു പാർട്ടി ഭരിക്കുന്നതുകൊണ്ടല്ല, ഇതിൻ്റെ മെഷീനറി എങ്ങനെയാണ്? ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വമാണ് ഇവിടെ ഭരിക്കുന്നത്. മന്ത്രിമാരൊന്നുമല്ല ഭരിക്കുന്നത്, ഉദ്യോഗസ്ഥന്മാരാണ്. അവർക്കൊരാൾ ബുദ്ധിമുട്ടിക്കാൻ പറ്റും, ഒരാൾ ആത്മഹത്യ ചെയ്യിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? ഒരു എത്ര സാധാരണക്കാർ മരിച്ചിട്ടുണ്ട്, എത്ര പ്രവാസികൾ എന്തൊക്കെ വ്യവസായം തുടങ്ങാൻ വന്നിട്ട് തൂങ്ങി മരിച്ച ആൾക്കാരൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഒരു പേപ്പർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു NOC കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ തന്നെ ഇടപെട്ട കേസുണ്ട് കോഴിക്കോട് കക്കോടിയിൽ.